ഫൈവ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ റെസിപ്പിയായ സോയ് ഗാർലിക് ചിക്കനാണ്. സോയ് ഗാർലിക് ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനാവശ്യമായ ചേരുവകൾ: ചിക്കൻ 1/2 കിലോ, കോൺഫ്ലോർ 1½ ടേബിൾ സ്പൂൺ, ഓൾ പർപ്പസ് ഫ്ലോർ ഓർ മൈദ 1½ ടേബിൾ സ്പൂൺ, പെപ്പർ 1 ടീസ്പൂൺ, ginger garlic paste 1 tablespoon, chili powder 1 tablespoon, soy sauce 1/2 കപ്പ് അല്ലെങ്കിൽ 70 ml, white vinegar or apple cider vinegar 2 tablespoon, garlic paste 1 teaspoon, honey or brown sugar 1 teaspoon. ആദ്യം നമുക്ക് ചിക്കനെ മാരിനേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാൻ എടുക്കുക, അതിലേക്ക് ചിക്കൻ ഇടുക. എന്നിട്ട് മാരിനേറ്റ് ചെയ്യാനുള്ള ചേരുവകളായ കോൺഫ്ലോർ 1 ടേബിൾ സ്പൂൺ, അതിൽ നിന്ന് ബാക്കി 1 ടീസ്പൂൺ സോസിൽ ചേർക്കാൻ വേണ്ടി മാറ്റിവെക്കുക. 1 ടേബിൾ സ്പൂൺ മൈദ അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ, പെപ്പർ 1 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പും, ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂണും, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂണും ചേർത്ത് നന്നായിട്ട് ഇളക്കി അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് ഡീപ് ഫ്രൈ ചെയ്ത് ചിക്കൻ എടുക്കാവുന്നതാണ്. ചിക്കൻ ഏകദേശം ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായ സോസ് ഉണ്ടാക്കാവുന്നതാണ്. അതിനായി ഒരു പാൻ എടുക്കുക, ഫയർ ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെക്കുക. അതിലേക്ക് 70 ml സോയ് സോസും, വിനെഗർ 2 ടേബിൾ സ്പൂൺ, 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ ഹണിയും ഇട്ട് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോറും ചേർത്ത് നന്നായിട്ട് ഇളക്കി ബോയിൽ ചെയ്യാൻ അനുവദിക്കുക. കോൺഫ്ലോർ ചേർക്കുന്നത് സോസിനെ തിക്കാക്കാനാണ്. കോൺഫ്ലോർ കൂടുതലായി പോയാൽ ഗ്രേവി ഒത്തിരി തിക്കായി പോകും. ഏകദേശം നന്നായി കുറുകി വരുമ്പോൾ ഫയർ ഓഫ് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി സെർവ് ചെയ്യാവുന്നതാണ്. ഇവിടെ സോയ് ഗാർലിക് ചിക്കൻ ഇവിടെ റെഡിയാണ്. നിങ്ങളെല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുതേ. വീണ്ടും അടുത്ത റെസിപ്പിയായി കാണുന്നത് വരെ ടാറ്റ, സൈനിങ് ഓഫ്.